ഹലോ ഹായ് ഡിയർ ഫ്രണ്ട്സ്. അപ്പോൾ വീണ്ടും ഒരു യാത്രയ്ക്ക് ഇറങ്ങുകയാണ്. പുറത്ത് ഭയങ്കര വെയിൽ. കാര്യം ഉച്ചയ്ക്ക് 3 മണിക്ക് എത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ട്രിവാൻഡ്രത്തിന് വളരെ അടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. കാട്ടാക്കടയ്ക്ക് അടുത്തുള്ള കൊട്ടൂർ എന്ന് പറയുന്ന ആന വളർത്തൽ കേന്ദ്രം. നമുക്ക് കുറേ എലിഫൻസിൻ്റെ കാര്യമുണ്ട്. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് എലിഫൻസ്, ആനിമൽസ് എല്ലാം. റോസിയെ കാണുന്നില്ല എന്ന് പരാതിയല്ലേ? റോസിയെ വേണേ ഞാൻ കാണിച്ചു തരാമേ. അവൻ്റെ കഴുത്തിലൊരു പുതിയ സംഭവം വന്നിട്ടുണ്ട്, അവളുടെ ഒരു ടാങ്ക്. റോസി, റോസി, റോസിൻ്റെ കഴുത്തിലൊരു ടിക്കർ. അതുകൊണ്ട് ഒരു ചെറിയൊരു സാധനം, അത് അവളെ ട്രാക്ക് ചെയ്യാനുള്ള ട്രാക്കറാണ്. വീടിന് പുറത്ത് പോയാൽ നമുക്ക് കണ്ടെത്തണ്ടേ അവൻ എവിടെയുണ്ടെന്ന്? നമുക്ക് കാണാൻ പറ്റും. റോസിക്കുട്ടി, ഹായ്, അമ്മ പോയിട്ട് വരാം കേട്ടോ. ടാറ്റാ. അപ്പോൾ ട്രിവാൻഡ്രം സിറ്റിയിൽ നിന്നും, അതായത് മെയിൻ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ ആ ഭാഗത്തു നിന്നെല്ലാം സ്റ്റാർട്ട് ചെയ്താൽ നമ്മളിപ്പോൾ പോകുന്ന കൊട്ടൂർ എന്ന് പറയുന്ന സ്ഥലം ഒരു 35 കിലോമീറ്റേഴ്സ് അത്ര ഉണ്ടാവുള്ളൂ. അപ്പോൾ പൂജപ്പുര എന്ന് പറയുന്ന സ്ഥലത്തിലൂടെ അങ്ങനെയാണ് പോകേണ്ടത്. അപ്പോൾ ഇതാ പൂജപ്പുര ഒരു റൗണ്ട് എബൌട്ട്, ഇവിടെ നിന്നാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. കഴിഞ്ഞു എലിഫൻറ്റ് റീഹാബിലിറ്റേഷൻ സെൻറ്റർ, അഗസ്ത്യർ വനം, ബയോളജിക്കൽ പാർക്ക് റേഞ്ച്, കേരള ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റ്, എക്കോ ടൂറിസം ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട് ഇവിടെ. ഇത് എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. എലിഫൻറ്റ് റൈഡിംഗ് ഉണ്ട്, എലിഫൻറ്റിൻ്റെ പുറത്ത് കയറി പോകാൻ വേണമെങ്കിൽ എലിഫൻറ്റിൻ്റെ കുളിക്കുന്ന കാണാം, എലിഫൻറ്റിൻ്റെ ഫീഡിങ് കാണാം, പിന്നെന്താ താമസിക്കാനുള്ള ലോഗ് ഹൗസ്, ഹോസ്റ്റൽ ബ്ലോക്ക്സ്, കഫറ്റേറിയ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഓക്കേ, ഇനി ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നടക്കണം. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് ആൾക്കാരുടെ ഫസ്റ്റ് ഡേ ആണ്, ഇന്ന് തന്നെ നല്ല തിരക്കുണ്ട്. അപ്പോൾ ഇവിടുത്തെ
ഈ ആനകളെയൊക്കെ പരിപാലിക്കുന്നത് ഇവിടുത്തെ ആദിവാസി ട്രൈബ്സിലെ ഈ പ്രദേശങ്ങളിലുള്ള അവർക്കൊക്കെയാണ്. അവരുടെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ഈ എംപ്ലോയ്മെൻറ്റ് സെക്ടറാണത്. അപ്പോൾ ഈ കൊറോണ എല്ലാവരെയും ബാധിച്ച കൂട്ടത്തിൽ ഇവരുടെ മാസത്തിൽ 10 ദിവസത്തെ സാലറി മാത്രമാണ് അവർക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ വീണ്ടും ഇന്ന് തൊട്ട് ലൈവ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇനി എല്ലാവർക്കും വരാം. കോട്ടൂർ എന്ന് പറയുന്ന ഇവിടെ ഈ ഭാഗത്ത് വന്നിട്ട് ഈ ആന റീഹാബിലിറ്റേഷൻ സെൻ്റർ കാണാം. ഓക്കെ, എൻ്റെ ചുറ്റും കംപ്ലീറ്റ്. കുട്ടി ആനകളെല്ലാം കുളിക്കാനായിട്ട് പോവാണ്. ഇതൊക്കെ നെയ്യാർ ഡാമിന്റെ റിസർവ് കാച്ച്മെന്റ് ഏരിയ അല്ലേ? ഓക്കെ, ഇത് ഏറ്റവും കുഞ്ഞല്ലല്ലോ. ഇതിന് എത്ര വയസ്സുണ്ടാവും? നാല് വയസ്സുണ്ടോ? മറ്റേ അയ്യോ, ഞാൻ മാറാം. ഇവിടെ നിന്നാ മതി. എന്റെ അമ്മേ, എനിക്ക് പേടി. സൈഡിലൂടെ അയ്യോ പാവം. ഇത് ഏറ്റവും പ്രായം കൂടിയ പെണ്ണാനാ? 46 ഇയേഴ്സോ ഈ ആനയ്ക്ക്. എന്താ പേര്? ജയശ്രീ. ഓ, അപ്പം നമ്മളുടെ ആനയുടെ കുളി കാണാനായിട്ടാണ് ഞാനിപ്പോൾ തിരക്ക് പിടിച്ച് പോവാണ്. അല്ലെങ്കിൽ കുളി കഴിഞ്ഞു പോകും. നമ്മൾ ഇപ്പോൾ ആനയുടെ കുളി സീൻ വളരെ ക്ലോസിൽ നിന്ന് കാണുകയാണ്. അത് നോക്കിയാൽ ഞാനിപ്പോൾ അടുത്ത് നിൽക്കുകയാണ്. ഇത് ഒരാളിത് കിടക്കുക, മറ്റേ ആൾ വലിയ ആനയും അവിടെ കിടക്കുക. അതാണ് ഓൾഡസ്റ്റ് ആന. അത് ജയശ്രീ, അത് കിടക്കുന്നു. ഇവിടെ ചെറിയ ആൾ, ഇദ്ദേഹം വെയിറ്റിംഗ്. ഇദ്ദേഹം വെയിറ്റിംഗ് അല്ലേ കുളിക്കാനായിട്ട്? ആ, വെയിറ്റിംഗ് ലൈനിലാണ്. എന്ത് രസമായിരിക്കുന്നു. ഇത് നെയ്യാർ ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ ആണ്. അതാണ് ഈ വെള്ളം, നല്ല ശുദ്ധമായ ജലം. ചുറ്റും നോക്കിയാൽ നല്ല ഗ്രീനറി, മലനിരകൾ. സോ ബ്യൂട്ടിഫുൾ, നല്ലൊരു സെറ്റിംഗ് അല്ലേ? മനോഹരമായ സ്ഥലം. പണ്ട് ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കൊറോണയൊക്കെ വന്നതിന് ശേഷം ഇങ്ങനെ ബോട്ടിംഗ് അതൊന്നും അലൗഡ് ആയിട്ടില്ല. ഇന്ന് ഓപ്പൺ ആയതേ ഉള്ളൂ സത്യമല്ല. ആഫ്റ്റർ 7 to 8 മന്ത്സ് ഡേ. ഒരാൾ എഴുതേക്കുന്ന വെള്ളത്തിൽ നിന്ന് കണ്ണൊക്കെ അടച്ച് വെച്ചിരിക്കുക. ആഹാഹാ, അവൻ്റെ ടേൺ കഴിയാറായി. ഇനി അടുത്ത ആളിനെ ഇറക്കും. ഇയാളുടെ പേര് പൊടിച്ചി. മോ, പെണ്ണാണ് അല്ലേ? പിടിയാനാ? പൊടിച്ചിയാണ് അടുത്ത്. കണ്ണൻ്റെ പിന്നെ പോയി കിടക്കുന്നു. അർജുനാണോ? ഓ, കണ്ണനല്ല, അർജുനാണ്. അത് എഴുന്നേറ്റിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് തിരിഞ്ഞു നടന്നു. ആഹാ, അടുത്ത ആൾ ഇതേ പോണു. പൊടിച്ചി പോകുന്നു ആണല്ലേ? ആണോ, അതുകൊണ്ടാണ് പൊടിച്ചി എന്ന് വെച്ചു. ഓ, പൊടിയക്കാലം എന്ന് പറഞ്ഞ സെറ്റിൽമെൻറ്റിൽ നിന്നും കിട്ടിയ ആളായതുകൊണ്ടാണ് പൊടിച്ചി എന്ന് പറയുന്നത്. പൊടിച്ചി എന്നാണ് പേര്. എൻ്റെ ദൈവമേ, എന്തു വലിയ കൊമ്പാ! ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആന. ആ ആനയുടെ പേരെന്താ? സോമൻ. ഗിനീസ് ബുക്കിൽ കയറാൻ പോവാണോ? 78 വയസ്സ് ലോകത്തിലെ? അത് ശരി, ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം കൂടിയ ആനയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം കൂടിയ ആനയെ കണ്ടുള്ളൂ. ഹീസ് എ ബ്യൂട്ടി. കൊമ്പിൻ്റെ നിലവൊക്കെ നോക്കി. ഇത് ഗിന്നീസ് ബുക്കിൽ കയറാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ആഹാ, വെള്ളത്തിൽ കിടന്ന് മറിയുന്ന നോക്കി. സൂമൻ, 78 ഇയേഴ്സ് ഓൾഡ്, ഓൾഡസ്റ്റ് എലിഫൻറ്റ്. ഓ, സുഖം. ഷവർ ബാത്ത് ആണല്ലോ, നോക്കി എന്ത് ക്യൂട്ടായിട്ടാ ചെയ്യുന്നത്. ഒരു മുങ്ങി കുളി കഴിഞ്ഞു, ഷവർ പോലെ വെള്ളം ഒഴിച്ചു, തിരിച്ചു കയറി പോയി. അർജുൻ്റെയും പൊടിച്ചിയുടെയും കുളി കഴിഞ്ഞിട്ട് തിരിച്ചു പോകാൻ പോകുന്നു. കുറച്ച് നോട്ടിയാണെന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് കൂടുതൽ അടുത്തേക്ക് ഞാൻ പോകുന്നില്ല. കേട്ടാണ്ടോ, 5 വയസ്സായി. അത്ര ചെറിയ കാഴ്ചയിൽ ചെറുതാണ്, പക്ഷെ 5 ഇയേഴ്സ് പൊടിച്ചി. അയ്യോ, പൊടിച്ചി കുറച്ച് നോട്ടിയാണ്.
ചിലപ്പോൾ ഇങ്ങോട്ട് വരാനൊരു ചാൻസ് കാണുന്നു. പൊടിച്ചി എന്ന് വിളിച്ചപ്പോഴേ, പൊടിച്ചിക്ക് സുഖമാണോ കുളിയെല്ലാം കഴിഞ്ഞപ്പോ? ഹാപ്പി ഹാപ്പി ഹാപ്പി, കുറച്ച് സന്തോഷത്തിലാണല്ലേ. അപ്പൊ ഓൾഡസ്റ്റ് ആനയായിട്ടുള്ള സോമൻ 78 വയസ്സെന്ന് പറഞ്ഞില്ലേ. അപ്പൊ സോമൻ ഇത്രയും വയസ്സുള്ളത് കൊണ്ട് ചെയിൻസിൽ നിന്നൊക്കെ മാറ്റി കാലിലൊന്നും ചങ്ങല ഇടുന്നൊന്നുമില്ല. കാര്യം അതിന് പ്രായാധിക്യം കണക്കിലെടുത്ത് അതൊക്കെ കുറച്ചുകൂടെ ഫ്രീഡം കൊടുത്തിരിക്കുക. പൊടിച്ചിക്കൊന്നും അത്ര ഫ്രീഡം ആയില്ല അതെ. അയ്യോ എൻ്റെ അമ്മേ, സ്നേഹമൊക്കെയാണ് പക്ഷെ എങ്കിലും ചെറിയ പേടിയില്ലായെങ്കിലും. എന്തൊരു ക്യൂട്ട് ക്യൂട്ട് ശ്രീക്കുട്ടിയാണ് വരുന്നത് നോക്കിയേ. ഇതാണ് ശ്രീക്കുട്ടി, ഒരു വയസ്സാകുന്നേ ഉള്ളൂ. ഓ ശ്രീക്കുട്ടി വിളിക്കേ. നമസ്കാരം നമസ്കാരം. ശ്രീക്കുട്ടിയുടെ കൂടെ നടക്കാല്ലേ. ഇന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഫസ്റ്റ് ബർത്ത്ഡേ ആഘോഷിക്കാൻ പോവാണ് അല്ലേ. ശ്രീക്കുട്ടിയെ കാട്ടിൽ നിന്ന് കിട്ടിയതാ അല്ലേ, കുഞ്ഞായിരുന്നപ്പോ. ഹലോ, ശ്രീക്കുട്ടി ഒന്ന് പോസ് ചെയ്തു. ഇനി കുളി കടവിലേക്ക് നടന്ന് പോവാണ്. ഇവിടെയല്ലേ കുളിപ്പിക്കുന്നേ. അങ്ങനെ ശ്രീക്കുട്ടിയുടെ കുളിസീനാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് നേരം വെള്ളത്തിൽ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. നോക്കിയേ ശ്രീക്കുട്ടി ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അപ്പൊ ഇവർക്ക് പല സ്ഥലത്തു നിന്ന് കിട്ടുന്ന ആനകളെ റീഹാബിലിറ്റേറ്റ് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണിത്. അസുഖമുള്ള ആനയാണെങ്കിലും എല്ലാം ഇവിടെ കൊണ്ടുവന്ന് രക്ഷിച്ചെടുക്കുകയാണ്. കാട്ടിൽ നിന്നെല്ലാം കിട്ടുന്നത്, ശ്രീക്കുട്ടി വളരെ കുഞ്ഞായിരുന്നപ്പോ കാട്ടിൽ നിന്ന് കിട്ടിയതാണ്. നല്ല അനുസരണോ. ഇതിങ്ങനെ നിരന്തരം ഒരു പ്രോസസ്സാണ് കേട്ടോ. ആ സൈഡിൽ കൂടെ നടന്ന് വേറൊരു ആന അങ്ങോട്ട് പോകുന്നു കുളിക്കാൻ. ഇവിടെ ശ്രീക്കുട്ടി കുളിക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ല. അതെ, അതാണ് അവൻ്റെ കടവ്. ഒരുപാട് ഇന്ന് ഓപ്പൺ ആയിട്ടേ ഉള്ളൂ, ഇവിടുത്തെ ടൂറിസ്റ്റുകൾക്കായിട്ട് ഓപ്പൺ ചെയ്തിട്ടേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഒരു 8 മാസങ്ങൾക്ക് ശേഷം വീണ്ടും കാപ്പുകാട് ഓപ്പൺ ആവുകയാണ്. അത് ഓക്കെ. ആഹാ, ഇനി കുളിക്കാനായിട്ട് അത്യാവശ്യം ദേ വെള്ളത്തിലേക്ക് മുങ്ങുന്നു. ആദ്യം ഒന്ന് ഇരിക്കുന്നു. പാപ്പാനിപ്പോഴും നീളം തന്നെ ഉണ്ട്. പിള്ളേനി അറണം കിടക്കുന്നു. സോ ക്യൂട്ട്. വെള്ളത്തിലങ്ങ് കടന്നു ഒരു സൈഡിലേക്ക്. ഇനി അവരുടെ ദേഹത്തേക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കും. എന്നിട്ട് മറു സൈഡിലേക്ക് തിരിഞ്ഞ് നടക്കാൻ പറയുമ്പോൾ അങ്ങനെയും ചെയ്യും. ആ ശ്രീക്കുട്ടി അവിടെ തലയും കുത്തി മറിയും. നോക്കൂ ശ്രീക്കുട്ടി. ആഹാഹാ, അപ്സൈഡ് ഡൗൺ. അയ്യോ, അവനെ ഇങ്ങോട്ട് തെന്നി തെന്നി കൊണ്ടുവരുവല്ലേ. കിടന്നു കിടന്നു കിടന്നു. ഓ, കാലൊക്കെ ഇട്ട് അടിച്ചു. അപ്പൊ ഇവന്റെ മൂക്കിലൂടെ വെള്ളമൊന്നും കയറില്ല. അതെ, അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല. തുമ്പിക്കൈ മേളിലേക്ക് പൊക്കി വെക്കൊന്നും വേണ്ട. ആണല്ലേ. ക്യൂട്ട്. ഈ റാണ ഞാൻ ആദ്യത്തെ ഒരു 5-6 വർഷം മുന്നേ ഫ്ലേവേഴ്സിന്റെ ഭാഗമായിട്ട് വന്നപ്പോൾ അവൻ ഈ ശ്രീക്കുട്ടിയെ പോലെ ചെറുതായിരുന്നു. ഇപ്പോൾ ഇതേ ചട്ടമ്പിയാണ്. അതുകൊണ്ട് 3 പാപ്പാന്മാരാണ് കൂടെ ഉള്ളത്. അത് കുളി കഴിഞ്ഞ് പോയി കഴിഞ്ഞു. അപ്പൊ റാണ, രാജാ റാണ, അവൻ അന്ന് ചെറുപ്പം വളരെ കുഞ്ഞായിരുന്നു. ഇതുപോലെ ഇപ്പൊ നോക്കേ, വലിയവനായി, ഭയങ്കര ചട്ടമ്പിയാന്നാ പറഞ്ഞു 3 പാപ്പാന്മാർ. അതെ, ശ്രീക്കുട്ടി ഇറങ്ങുന്നു. ശ്രീക്കുട്ടി, ഇന്നത്തെ കുളി നീരാട്ട് കഴിഞ്ഞല്ലോ. തുമ്പിക്കയിൽ വെള്ളം ഉണ്ടാവോ? അദ്ദേഹത്തെ വില സ്റ്റോർ ചെയ്തിട്ടാണോ വരുന്നേ? അല്ല അല്ല. ആ, ഇവിടെ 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 ശ്രീക്കുട്ടി കമ്മിയ. അതെ, അങ്ങോട്ടാ പോകുന്നേ. അപ്പോൾ ഒരു കുളി സീൻ കണ്ടല്ലോ. അപ്പോൾ ഇത് ഈവനിങ് കുളിയാണ്.
ഞാൻ ഈവനിങ് ടൈമിലാണ് വന്നേ. അപ്പോൾ രാവിലെ വന്ന് രാവിലത്തെ കുളിയാണ്. ഓക്കെ, എല്ലാ പ്രായക്കാരും ഉണ്ട്. ഇത് വേറെ വിശ്രമ സ്ഥലം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ അകത്തേക്ക് കയറി, കാര്യം നമ്മളിത് ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കൊണ്ടാണ് ഇത്രയും എൻട്രി ആണ്. അല്ലെങ്കിൽ ഒരു ഫെൻസിങ് ഉണ്ട്, അതിൻ്റെ അപ്പുറമാണ് കാണികളെ നിർത്തുന്നത്. എന്നാലും ഇത്ര അടുത്ത് കാണാൻ പറ്റുമല്ലോ. എല്ലാവരും ഉണ്ട്. അപ്പോൾ ഭക്ഷണം കൊടുക്കാൻ പോവാണ്. ഇതേ ശർക്കര പിന്നെ പല ആഹാരം കൊടുക്കും. ഇതേ ശർക്കര കൊടുത്തു, സന്തോഷമായി. സോമൻ ഗിന്നീസ് ബുക്കിൽ പേരെടുക്കാൻ പോണ ആളാണ്. അതിൽ രേഖപ്പെടുത്തും സോമനെ. ഹീ 78 ഇയേഴ്സ് ഓൾഡ്. അപ്പോൾ എന്നെക്കാട്ടിലും ഒക്കെ പ്രായമുണ്ട് കേട്ടോ സോമന്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സോമനെ റെസ്പെക്റ്റ് ചെയ്യണം. ഇത്രയും വർഷം ജീവിച്ച ഒരു തലമുതിർന്ന ഒരു സിറ്റിസണാണ് അല്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ ഭൂമിയിൽ ഒരുപാട് വർഷങ്ങൾ ജീവിച്ച ആളാണ്. ഓക്കെ, വളരെ നല്ല സ്വഭാവമാണെന്നാണ് പറയുന്നത്. വളരെ ജെന്റിൽ, ഒരു കുഴപ്പമില്ല. അപ്പോൾ കുട്ടി കുറുമ്പന്മാരുമുണ്ട്, ജെന്റിൽ ആൾക്കാരുണ്ട്. ഇത് ഇവരുടെ ഒരു ലോകമാണല്ലോ. അപ്പോൾ ഭയങ്കര രസമാണ് ഇവിടെ. ഇവിടെ എത്ര സമയം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാൻ പറ്റും. രാവിലെ മുതൽ ഈവനിങ് വരെ ഓപ്പൺ ആണ്. ഞാനിപ്പോൾ ആനക്കുട്ടിൻ്റെ ഉള്ളിലാണ് കണ്ടല്ലോ. ഈ ആനക്കുട്ടികളുടെ എല്ലാം ഇടയിൽ കടന്ന് വരെ പോവാണ്. വിലച്ചു നടക്കും. ഇത് ഇത് ഇച്ചിരി ചട്ടമ്പിയാണേ. ഞാൻ അത്ര അടുത്ത് പോകണില്ല. എന്താ തലയിലെല്ലാം ആ ഗ്രാസെല്ലാം വാരിയിട്ട് നിൽക്കുന്ന ഇതാണ് റാണ. ഞാനൊരു 5 ഇയേഴ്സ് ബാക്ക് വന്നപ്പോൾ റാണ വളരെ ചെറുതായിരുന്നു. ഞാൻ ഒരുപാട് ഇങ്ങനെ ലാളിച്ചു കൊണ്ട് നടന്നതാണ് റാണേ. പക്ഷേ ഇപ്പോൾ ലാളിക്കാൻ തന്നെ എനിക്ക് നല്ല ചവിട്ട് കിട്ടും. ഭയങ്കര നോട്ടിയാണ്. അപ്പോൾ റാണയുടെ അടുത്ത് അധികം പോകണ്ട. പിന്നെ ഇത് പെണ്ണാണ്, കുഴപ്പമില്ല. പെൺകുട്ടി, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ അപ്പുറം നിൽക്കുന്ന ആൾ ആണ് വൃത്തിക്കാരി. ജയശ്രീ. ജയശ്രീയാണ് ഭയങ്കര വൃത്തിയുടെ ആൾ. ഈ ജയശ്രീ എന്ന് പറഞ്ഞാൽ ഓൾഡസ്റ്റ് ഫീമെയിൽ ആനയാണ്. അത് അവളിങ്ങനെ ഉണ്ടോ, പുല്ല് കഴിക്കുമ്പോൾ ഇങ്ങനെ തട്ടി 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 വൃത്തിയാക്കിയേ കഴിക്കുള്ളൂ. അതൊരു പ്രത്യേകതയാണെന്നാണ് പറയുന്നത്. അപ്പോൾ നോക്കി, അതായത് വൃത്തിയുടെ കാര്യത്തിൽ ഇവിടെ ഏറ്റവും വൃത്തിയുള്ള ഒരു വൃത്തിക്കാർ, ഇവിടെ നിർബന്ധ ബുദ്ധിയുള്ള ആനയാണ്. പിന്നെ ആ ജയശ്രീ എന്ന് പറഞ്ഞാൽ ഈ ആന ഇവിടുത്തെ ഒരു കിണറുണ്ട്, ആ കിണറ്റിൽ നിന്ന് മാത്രമേ വെള്ളം കുടിക്കുകയുള്ളൂ. ഇതേ നോക്കിയാൽ കാണിക്കുന്നത്, ബാക്കിയുള്ളവരെല്ലാം സാധാരണ തറയത് പുല്ലെടുത്ത് കഴിക്കുന്നുണ്ട്. പക്ഷെ അവനെ നോക്കും, കാലിൽ വെച്ചിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കി അത് നീറ്റാക്കിയിട്ടാണ് കഴിക്കുക. ആനയ്ക്കുള്ള ഭക്ഷണവുമായിട്ട് ഒരു വണ്ടി നിറച്ച് പ്ലാവല വന്നിരിക്കുവാണ്. അപ്പോൾ ഇവർക്ക് പരമ്പരാഗതമായിട്ടുള്ള ഭക്ഷണമാണ് കൊടുക്കുന്നതെന്ന് പറയുന്നത്. കാട്ടിനകത്താണെങ്കിൽ എന്തൊക്കെ കഴിക്കും, അതുപോലെ അവരിങ്ങനെ കൈ തുമ്പിക്കൈ പൊക്കിയിട്ട് പ്ലാവിൽ നിന്നൊക്കെ ഇലയെല്ലാം മുറിച്ച് കൊമ്പൊടിച്ചൊക്കെ അല്ലേ കഴിക്കാം. അതുപോലെ അത് കൊടുക്കും. പിന്നെ ഈ പുല്ലൊക്കെ കൊണ്ട് കൊടുക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇവർക്ക് ആ ഒരു നാച്ചുറൽ ഫീഡിങ് കൊടുക്കണം എന്നാണ് ഇവിടുത്തെ ഒരു നിയമം. അങ്ങനെ നാച്ചുറലായിട്ട് അവർ കാട്ടിനകത്താണെങ്കിൽ എന്ത് കഴിക്കും, അതുപോലത്തെ ഭക്ഷണം. സോ ഹാപ്പി. അവർക്ക് ഭയങ്കര സന്തോഷമാണ് അത്. കാരണം ഏറ്റവും ഓൾഡസ്റ്റ് സോമൻ നിൽക്കുന്നുണ്ടോ. ഓഹ്, എനിക്ക് ഭയങ്കര റെസ്പെക്ട് തോന്നുന്നു സോമനോട്. പക്ഷെ ഭയങ്കര ജെന്റിൽ ആനയാണെന്ന് പറഞ്ഞു. ഇവർക്കുള്ള ഭക്ഷണമാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അവരുടെ കീഴിൽ വരുന്നതാണ് ഈ ഒരു സംരക്ഷണ കേന്ദ്രം, റീഹാബിലിറ്റേഷൻ സെൻറ്റർ. ഓക്കെ, എല്ലാവരും ഇങ്ങനെ നടക്കുക. ഉള്ളാലേ, സോ ക്യൂട്ട്. ശ്രീക്കുട്ടി എന്തേ? ആ ശ്രീക്കുട്ടി ഇവിടെയുണ്ട്. ശ്രീക്കുട്ടി, ശ്രീക്കുട്ടി എവിടെ? ആ അതെ അതെ അതെ, ശ്രീക്കുട്ടി കുഞ്ഞു വാവയാണ് ഇവിടുത്തെ ശ്രീക്കുട്ടി. അവൻ്റെ കണ്ണൊക്കെ നോക്കി. യെസ്, എന്തൊരു ഇന്നസെൻസ് അല്ലേ എൻ്റെ ഫേസിൽ. ഹലോ മായ, മായ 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 മായ. അയ്യോ, മായക്ക് എന്തൊക്കെ സ്നേഹമായോ. അയ്യോ മായ, മായക്കുട്ടി. ശ്രീക്കുട്ടി തൊട്ടടുത്തുണ്ട്. മായ, ശ്രീക്കുട്ടി എല്ലാം അടുത്തടുത്ത് കുറച്ച് നേരമൊക്കെ മായയുടെയൊക്കെ അടുത്ത് നിർത്തും ശ്രീക്കുട്ടിയെ. ഒരു കമ്മ്യൂണിറ്റി ലൈഫ് കിട്ടാനാണ്. ശ്രീക്കുട്ടി ഓർമ്മയുണ്ടോ, കുളി സ്ഥലത്ത് വെച്ച് നമ്മൾ മീറ്റ് ചെയ്തല്ലേ. ദേ, എന്നിട്ട് കഴിക്കാനൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല. സ്നേഹിക്കുന്നതാണോ മനു? ഇത് മനു. മനു പൂർണ, മനു, ശ്രീക്കുട്ടി, ഓള ഫ്രണ്ട്സ്. ഇതെവിടെ കണ്ണൻ? ആ അത് കണ്ണൻ. ഓക്കെ, കണ്ടു കണ്ടു, എല്ലാവരെയും കണ്ടു. ഇതൊക്കെ 4-5 വയസ്സ് പ്രായമുണ്ടല്ലേ അവർക്കെല്ലാം, പൂർണ്ണയ്ക്കൊക്കെ. അയ്യോടാ, നിൽക്കാൻ സമ്മതിക്കത്തില്ല. ഓ
കണ്ടത് താഴെക്കൂടി മേലുകൂടി എതുമ്പേക്കാതിട്ടത് കുറച്ച് മാറി നിൽക്കാനെ സോഷ്യൽ ഡിസ്റ്റൻസിങ് ആവശ്യപ്പെടുകയാണ്. മാറിക്കോ മാറിക്കോ. ഓക്കെ, ഞാൻ അടുത്തോട്ട് വരുന്നില്ല. ഓക്കെ ടാറ്റാ. ഭയങ്കര സന്തോഷം തോന്നുന്നു നമുക്കിങ്ങനെ ഇവരുടെ കൂടെയൊക്കെ മിംഗിൾ ചെയ്യുന്ന സമയം. അപ്പോൾ എനിക്ക് ഇവിടെ വന്നിട്ട് പ്രധാനമായിട്ട് നിങ്ങളോടൊക്കെ പറഞ്ഞു തരാനുള്ള കാര്യം, ഇത് 8 മാസമായിട്ട് കോവിഡ് കാരണം അടച്ചിട്ടിരിക്കുന്നു. അപ്പോൾ കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ചിട്ടാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഗസ്റ്റ് റൂംസ്, ഇവിടെ 5 കോട്ടേജസ് ഉണ്ട്. ആ 5 കോട്ടേജസിൽ 1 നോൺ എ സി, 4 എ സി. ഇത് കൂടാണ്ട് ഇവിടെ ഒരു ഐ ബി ഉണ്ട്, 3 റൂംസ് ഉള്ള ഒരു ഇൻസ്പെക്ഷൻ ബംഗ്ലാവും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊന്നും ഇപ്പോൾ അവൈലബിൾ അല്ല. അപ്പോൾ ഈ ഒരു കോവിഡിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ മാറിയിട്ട് മാത്രമേ ഇവിടെ ബുക്കിംഗ് എല്ലാം എടുക്കുള്ളൂ. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനുള്ള നമ്പറെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, എത്ര റേറ്റ്സ് ആകും എന്നുള്ള കാര്യമൊക്കെ. ഇപ്പോഴത്തെ നിലവിലെ കണ്ടീഷൻ പക്ഷേ നോട്ട് നൗ, ഇപ്പോഴല്ല, ഓർമ്മിച്ച് വയ്ക്കാം. ഓക്കെ, പിന്നെ ഇപ്പോൾ നിങ്ങൾക്ക് വരാം ടൂറിസ്റ്റുകളായിട്ട് വന്ന് ഇതുപോലെ ഞാനിപ്പോൾ വന്ന പോലെ വന്ന് എല്ലാ കാഴ്ചകളും കാണാം. ആന കുളിക്കുന്നതും ആന കളിക്കുന്നതും ആനയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതും ഒക്കെ കാണാം. പിന്നെ നല്ല രസമല്ലേ ഈ ആനകളുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് പോകാം. അപ്പോൾ നിങ്ങളെല്ലാവരും വരണം, വന്നാൽ മാത്രമേ ഇവിടെയുള്ള ആൾക്കാർക്ക് ഇവിടെ വരുമാനം വരണം. അപ്പോൾ ഇവിടുത്തെ ആദിവാസികളായിട്ടുള്ള ഇവിടെ വർക്ക് ചെയ്യുന്ന എല്ലാ എംപ്ലോയീസിനും അതുകൊണ്ട് എംപ്ലോയീസിനുള്ള ശമ്പളമൊക്കെ അങ്ങനെയല്ലേ വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു കൺസിഡറേഷൻ കാണിക്കുന്നു. അപ്പോൾ എല്ലാ പ്രോട്ടോക്കോളും നിയമങ്ങളും പാലിച്ചു കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ സ്പെഷ്യൽ പെർമിഷൻ ആയിട്ട് നമ്മളിത് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്ര അടുത്തോട്ടൊക്കെ പോകുന്നത്, അല്ലെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല, അത് ആവശ്യമില്ലല്ലോ. അല്ലാതെ തന്നെ തൊട്ടടുത്ത് ഇങ്ങനെ ഫെൻസിൻ്റെ അപ്പുറത്ത് നമുക്ക് എല്ലാം കാണാൻ സാധിക്കുമോ? രാവിലെയും വൈകുന്നേരവും ഈ പ്രോസസ്സെല്ലാം നടക്കും, ഫീഡിങ് ആൻഡ് കുളി. എന്തായാലും രസമുണ്ട് ഇവിടുത്തെ കാഴ്ചകൾ, വെരി വെരി ഇൻട്രസ്റ്റിംഗ്. അങ്ങനെ നല്ലൊരു ഈവനിങ് ആണ് ഇവിടെ സ്പെൻഡ് ചെയ്തത് നമ്മുടെ ആനക്കുട്ടികളുടെ കൂടെ. അപ്പോൾ ഈ മാസ്ക് ഇടുന്നു ഊരുന്നു നിങ്ങൾക്ക് തോന്നുന്നു ഞാൻ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ മാസ്ക് ഒരു അസ്വസ്ഥതയാണ്, അത് കാരണം ഇടയ്ക്ക് ഊരുന്നു എന്നേ ഉള്ളൂ. ഹലോ, ഇവിടെ നിന്ന് ഇറങ്ങാം. ഇനി ഇവിടെ ഒരു കുറച്ച് നേരം കൂടിയൊക്കെ വേണമെങ്കിൽ നിൽക്കാം. പക്ഷേ ഇനി പോകുന്ന വഴിക്ക് കുറ്റിച്ചൽ, ഇത് കുറ്റിച്ചൽ ഭാഗമാണ്, കുറ്റിച്ചൽ കഴിഞ്ഞൊരു സ്ഥലമാണ്. അപ്പോൾ കുറ്റിച്ചൽ ഭാഗത്ത് പണ്ട് ഞാൻ വന്നൊരു കടയുണ്ട്, വെറൈറ്റി ഓഫ് പുട്ട്, പുട്ട് ആമീനാസ് പുട്ട് കട എന്ന് പറഞ്ഞു, അവിടെ ഞാൻ പറഞ്ഞ് വെച്ചിട്ടുണ്ട് ഞാൻ വരുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ അവിടെയും കൂടി ഒന്ന് പോയിട്ട് അവിടുത്തെ പുട്ടുണ്ടാക്കുന്ന രീതികളൊക്കെ എനിക്ക് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തണമെന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് അടുത്ത്, അതുകൊണ്ട് ഇപ്പോൾ ഇറങ്ങാം. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ പുട്ടുകടയുടെ ഫ്രണ്ടിലെത്തി, അതായത് ആമീന പുട്ടുകട. കുറേ വർഷം മുൻപ് ഫ്ലേവേഴ്സ് ഓഫ് ഇന്ത്യ കണ്ടവർക്കൊക്കെ അറിയുമായിരിക്കും ഈ സ്ഥലം. ഇത് കുറ്റിച്ചൽ എത്തുന്നതിന് തൊട്ട് മുന്നെയാണ്, സുൽഫിക്കർ എന്നാണ് ഇതിൻ്റെ ഓണറിൻ്റെ പേര്, നടത്തുന്ന ആൾ. ഓക്കെ, അപ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞിരുന്നു ഞാൻ വരുന്നുണ്ടെന്നുള്ള കാര്യം. പുള്ളിക്ക് ഭയങ്കര സന്തോഷമായി വരുന്നു. പണ്ടത്തെക്കാട്ടിലും കടയെല്ലാം കുറച്ചുകൂടിയൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലായിട്ടുണ്ട്. ഹലോ, ഹായ്. സോഷ്യൽ ഡിസ്റ്റൻസിങ് ആയതുകൊണ്ട് കൈ തരുന്നില്ല. അതെ, ഇതാണ് സുൽഫിക്കർ. ഓക്കെ, അപ്പൊ ഇദ്ദേഹത്തിന്റെ കട 6 മണിയോട്ടല്ലേ? 6 o'clock തുടങ്ങുന്നത് ഇപ്പോഴേ. മറ്റത് നമ്മൾ എവിടെയായിരുന്നു അന്ന്? തൊട്ടപ്പുറത്ത് റെസ്റ്റോറന്റ് ആയിട്ട്. ഓക്കെ, അത് നന്നായി. മറ്റത് തട്ട് പോലെ നമ്മൾ വെളിയില്ല, ഈവനിങ് കൗണ്ടർ ആയിരുന്നു. അകത്തോട്ട് ഓ, ഇത് വലിയ സെറ്റപ്പ് ആയല്ലോ, നല്ല കിടില ഒരു റെസ്റ്റോറന്റ് ആയി അല്ലോ. പിന്നെ ഹലോ, നമ്മളിവിടെ ഉറക്കാടിന് വിളിക്കണം പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. ആണോ? ഞാൻ 3 പ്രാവശ്യം വിളിച്ചിട്ട് മേഡം ഫോൺ കിട്ടിയില്ല അല്ലേ? അപ്പൊ ഞാൻ സ്ഥലത്തില്ലായിരുന്നിരിക്കാം. അയ്യോ സോറി കേട്ടോ, ഞാൻ അയ്യോ. ഓ സന്തോഷം, എന്തായാലും നന്നായി വന്നല്ലോ. എത്ര നാളായി അപ്പൊ ഈ റെസ്റ്റോറന്റായിട്ട്? 1 വർഷമായി അല്ലേ? ബിസിനസ് ഒക്കെ അടിപൊളി അല്ലേ? അടിപൊളി. ഇവിടെ പല പല കലാപരിപാടികളാണ് സുൽഫിക്കർ ചെയ്തുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് പറഞ്ഞാൽ പുട്ട് എത്ര തരം? 63 തരം. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. അതിപ്പോ പാർസലൊക്കെ പോകുന്നുണ്ടായിരുന്നു.
ഇപ്പൊ കുറച്ച് സ്റ്റാഫൊക്കെ ആയി കൂടുതലായി. ഇപ്പൊ വൈഫും കൂടെ ഫുൾ ടൈം സഹായിക്കാനുണ്ടല്ലേ. മോനുണ്ട് ഇവിടെ അല്ലേ. അല്ല പിന്നെ എന്താ വേണ്ടേ, എല്ലാരും ഉണ്ട്. അപ്പൊ ഇത് കുറച്ചുകൂടി നന്നായി. അപ്പൊ ഞാൻ ഇത്ര 8 വർഷമായി വന്നിട്ട്. അല്ല 4 ഓക്കെ സോറി, 4 വർഷം. അപ്പൊ ആ സമയത്ത് തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ലായിരുന്നു. ഓ വെരി ഗുഡ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെയും കുറെ ആൾക്കാരൊക്കെ വരുന്നുണ്ടായിരുന്നു ചാനലുകാര്, വേറെ ആൾക്കാര്. അപ്പൊ ഞാൻ വരുന്ന സമയത്ത് വേറെ ചാനലുകാർ വന്നിട്ടില്ലായിരുന്നു. ഫസ്റ്റ് ടൈം വന്ന കടയാണ്. അയ്യോ, ഏതായാലും അതൊരു വലിയ സന്തോഷം. കാര്യം എന്താ വെച്ചാ, നമ്മള് വന്നിട്ടേ നിങ്ങക്ക് നല്ലത് വരുന്നു. അത് മതി, അത് മതി സന്തോഷം. അപ്പൊ ഇപ്പൊ ബിരിയാണി പുട്ടൊക്കെ ഉണ്ട് അല്ലേ. ബിരിയാണി പുട്ടുണ്ട്. എനിക്കൊരു പച്ചിലപ്പുട്ടിന്റെ മാവും കൂടെ തന്നു വിട്ടിരുന്നു കേട്ടോ, കുറെ സുൽഫിക്കർ. പക്ഷെ ഇവിടെ അങ്ങനെയും കിട്ടും. പുട്ട് പൊടി വേണമെങ്കിൽ ഇവിടുന്ന് ഇപ്പോഴും കൊടുക്കുന്നുണ്ടോ. ഔഷധ പുട്ടിന്റെ പൊടി പിന്നെന്തൊക്കെയാണ്, അതായത് പല കളേഴ്സ്. ഇപ്പൊ ബീട്രൂട്ടിന്റെ കളറിലുണ്ട് അല്ലെ, ഓറഞ്ച്. ക്യാരറ്റ് പുട്ടുപൊടി ഉണ്ട്, ചോള പുട്ടുപൊടി, പച്ചില പുട്ടുപൊടി. പച്ചില പുട്ടുപൊടി ഒക്കെ എക്സലന്റ് ആണ്. ഞാനത് കൊണ്ടുപോയി കുറെ ദിവസം ഉപയോഗിച്ചു. എനിക്ക് ഭയങ്കര ഇപ്രാവശ്യം ഞാൻ കൊണ്ടുപോകുന്നുണ്ട് പിന്നെ തീർച്ചയായിട്ടും. വന്ന സ്ഥിതിക്ക് പിന്നെ കൊണ്ടുപോകാതെ പോകുന്നത് ശരിയല്ലല്ലോ. അതായത് ഇത് ഇന്നിപ്പോ നമ്മൾ എന്തൊക്കെ കാണിക്കാൻ പ്ലാൻ. പക്ഷെ ഓടയ്ക്ക മറ്റുള്ളവർക്കൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. ഇവിടുത്തെ വെറൈറ്റി പുട്ടിന്റെ മാവ് ഇങ്ങനെ മിക്സ് ചെയ്ത് ഇത് ക്യാരറ്റ് പുട്ട്, ഇത് ചോളപ്പുട്ടിന്റെ, പിന്നെ അതെന്താ ബീട്രൂട്ട് പുട്ട്, പിന്നെന്താ മറ്റേത് ഔഷധ പുട്ട്. അതാണ് പച്ചിലകളൊക്കെ ചേർന്ന് വരുന്ന മാവാണ്. പിന്നെ സാധാ, ഇത് സാധാ അല്ലേ, നോക്കിയേ. ഈ വൈറ്റ് സാധാ പുട്ടല്ലേ, വെള്ള അത് ഇടക്കിടും. പിന്നെ ഇത് ചമ്പാ പുട്ട്, നാടൻ ചമ്പാവ്. ഓക്കെ, പുല്ലല്ലേ. ആ മനസ്സിലായി മനസ്സിലായി. ഓ അത് കൊള്ളാം, നൈസ്. അപ്പൊ സുൽഫിക്കറ്, വൈഫ്, ഷാഹിന, മോനെന്ത്, മോനെ പുറകോട്ട് നിൽക്കണ്ട, കയറി വരും. മോനെ എല്ലാരും ഉണ്ട്. പിന്നെ ഇദ്ദേഹത്തിന്റെ സ്റ്റാഫാണ് സഹായിക്കുന്നു. പിന്നെ ഇപ്പൊ ആദ്യം സുന്ദരി പുട്ടാണ് എനിക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ സുന്ദരി പുട്ടിനെ വീണ്ടും പുള്ളിക്കാരനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പോവാണ്. അതായത് അതിന്റെ കാര്യങ്ങളാണിത്. ഇത് ചോളപ്പൊടി അല്ലെ, ചോളപ്പുട്ട്, ചോളപ്പുട്ട്, ക്യാരറ്റ്, ക്യാരറ്റ് പുട്ട്, ബീട്രൂട്ട്, ബീട്രൂട്ട്, നാടൻ പുന്നല്ല, നാടൻ പച്ചരി. അമൂല്യ ഇനം പച്ചിലകൾ കൊണ്ട് എല്ലാം അമൂല്യമായ കാര്യങ്ങൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഈ ഔഷധ പുട്ട പച്ച നിറത്തിലേ ആ പൊടിയാണ് എനിക്ക് തന്നിരുന്നത്. എനിക്ക് ജ്യൂസ് ഒക്കെ തന്നിരിക്കുകയാണ്, പൈനാപ്പിൾ ജ്യൂസ്. അപ്പൊ ആദ്യം സുന്ദരി പുട്ടിനെ ഒന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, ഒന്ന് തട്ടിലാക്കിട്ട് നമുക്ക് ചെയ്യാം. ഇട്ട് തയ്യാറാകാൻ പോണു, നോക്കിക്കോളൂ. ഇത് ആദ്യം എന്താണ്, തേങ്ങ, അരിപ്പൊടി, രണ്ടാമത് ചമ്പ, നമ്മൾ നാടൻ ചമ്പ, അതായത് പുന്നല്ല, പുന്നല്ല പൊടിയില്ല. അടുത്തറിയാം നമ്മൾ പച്ചില, അമൂല്യനും പച്ചില, പച്ചിലപ്പുട്ട്. അതായത് ഞാൻ പറഞ്ഞിട്ടൊരു ഔഷധമാണ്. വിശങ്കല, കാരയില, പുന്നിയില, പരുത്തിയില, മലകാമിയില, ആനക്കള, നീണ്ടാവി പച്ചില, ക്രീമറുക്കുന്നില, മുരിക്കല. എന്റെ അമ്മ അപ്പൊ പ്രസവരക്ഷയ്ക്ക് ഉപയോഗിക്കുന്ന എല്ലാ ഇലകളും ഉണ്ടല്ലേ. അതാണ് പച്ചിലപ്പുട്ട്, പച്ചില. അതായത് നമ്മള് ബീട്രൂട്ട്, ബീട്രൂട്ടിന്റെ മാവ്, ബീട്രൂട്ട് അരച്ചിട്ട് കഴിച്ചിരുന്ന മഞ്ഞപ്പൊടി, ഉപ്പുമാവ് തരുന്നല്ലേ, ചോളപ്പൊടി വെച്ചുള്ള ഉപ്പുമാവ്. നഴ്സറിയിലൊക്കെ അല്ലെ, അംഗൻവാടിയിലൊക്കെ കിട്ടിയിരുന്നു പണ്ട് കാലത്ത് അംഗൻവാടിയിൽ കിട്ടിയിരുന്ന ചോളപ്പൊടി ഉപ്പുമാവിനൊക്കെ അതും കൂടെ ചേർത്ത്. ഇനി ഇതാ ഇവിടെയാണ് പുട്ട് കുറ്റി അങ്ങോട്ട് വയ്ക്കാം അല്ലേ. ഇതിപ്പോ ആൾക്കാർ വരുന്നതിന് മുന്നേ ആണ് ഞാൻ എത്തിയിരിക്കുന്നത്. 6 മണി കഴിഞ്ഞാൽ ഇവിടെ സജീവമാകും. അങ്ങനെ പല ഇനം പുട്ടിനത് പല പല കുറ്റിയിൽ നിറച്ച് പുട്ടിങ്ങനെ പ്രൊഡക്ഷൻ നടക്കും. കാട്ടുകൂവയുടെ ഇലയിലാണ് നമ്മുടെ പുട്ടിനെ ഡീമോൾഡ് ചെയ്യുന്നത്. നോക്കിക്കോളൂ. ഓ, പുട്ട് റെഡിയായി. ഇനി നമുക്ക് പുട്ട് കുത്തിയെടുക്കാം. ഓക്കെ, സുന്ദരി പുട്ടതേ വരുന്നു. മൾട്ടി കളേഴ്സ് സുന്ദരി അല്ലേ. ആ ഹാ ഹാ,
ചുമ്മാ അല്ല സുന്ദരി പുട്ടെന്ന് പേരിട്ടിരിക്കുന്നല്ലേ, കാണാനൊരു സുന്ദരി. ആഹാ, അങ്ങനെ സുന്ദരി സിഗ്നേച്ചർ ഡിഷാണ് ഈ കടയുടെ സുന്ദരിപ്പുട്ട്. അങ്ങനെ സുന്ദരിപ്പുട്ട്, സുൽഫിക്കറിന്റെ സുന്ദരിപ്പുട്ട്, ഇത് ഭംഗിയല്ലേ കാണാൻ. സോഫ്റ്റ് ആണ്, ഞാനിത് കഴിച്ചതാണ് കുറെ 4-5 വർഷം മുന്നേ വന്ന്, എങ്കിലും വീണ്ടും വരാൻ തോന്നിയതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ്? അത്ര നല്ലതായതുകൊണ്ടാണ്. അപ്പൊ അന്ന് കാണാത്തവർക്ക് വേണ്ടി വീണ്ടും കാണിച്ചു കൊടുക്കണം എന്ന് എനിക്ക് തോന്നി. അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ യൂട്യൂബ് ഫാമിലി ആൾക്കാർക്കെല്ലാം ഇത് വലിയ ഇഷ്ടമാവും, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. സുന്ദരിപ്പുട്ട് അടിപൊളി. അപ്പൊ കഴിക്കുന്നതൊക്കെ ഇത് കഴിയട്ടെ, എല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് ആകാം അല്ലെ, സൂക്ഷിച്ചു വെച്ചോളൂ. ഇനി നമ്മുടെ ഇതല്ലേ ഔഷധ ഗുണങ്ങളുള്ള, നമ്മള് പച്ചില പൊട്ടിന്റെ പോലെ തന്നെ അടുത്തൊരു ഔഷധ ഗുണങ്ങൾ ഓടയ്ക്ക, അതാണ് അഗസ്ത്യന്റെ താഴ്വാരങ്ങളിൽ മാത്രം കിട്ടുന്നതായിരിക്കണം ഓടയ്ക്ക. ഓടയ്ക്ക് പൊടിച്ച് മാവാണ്, ഇത് മാവാണ്, അരിപ്പൊടി പോലെ ഒട്ടും ഓടയ്ക്ക പൊടിച്ചതാണ്, ഉണക്കി പൊടിക്കും. അപ്പൊ ഇതിന്റെ പൊട്ടിക്കുമ്പോ അതെ കപ്പലണ്ടി മാതിരി ഉണ്ടോ ഇതിന്റെ അകത്തുള്ളൊരു സീഡ്, ഇതാണ് അതിന്റെ പരിപ്പ്, കപ്പലണ്ടി പോലെ ഇരിക്കും ഉടയ്ക്ക. ഇത് പൊടിച്ചെടുത്താണ് ഇക്കാര്യം. അപ്പൊ ഇത് വെച്ചിട്ടുള്ള പുട്ടാണ് നെക്സ്റ്റ് പുട്ടാണ്, ഔഷധമാണ് ശരീരത്തിന്, ആവശ്യമായ കാൽസ്യം പുട്ട് കഴിക്കാം ഉടയ്ക്ക, ഇത് കാണിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പൊറോട്ട പുട്ട്, പൊറോട്ട പുട്ട് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടേ ഇല്ലല്ലോ, ഞാൻ കണ്ടിട്ടില്ല, കാണിക്കാം. ആ കാണിച്ചേരും. സുൽഫിക്കറിന്റെ കല എന്താ പറയാ, ഭാവനയ്ക്കനുസരിച്ച് ഒരുപാട് ക്രിയേറ്റീവ് ആണ് അല്ലേ, ഭയങ്കര ക്രിയേറ്റീവ് ആണ്. ഓക്കെ, ഇതിന് മുളകുപൊടി ഒക്കെ ചേർത്തുണ്ടാക്കുന്നതാണ്. നമ്മള് ഫസ്റ്റിൽ ഇറങ്ങിയ വെള്ളം, ഉപ്പും വെള്ളവും, എന്നിട്ടാണ് മാവ് ചേർത്തത്. മാവ് ആവശ്യമായ ഒരു കുറ്റിപ്പുട്ടിന്, ഒരു കുറ്റിപ്പുട്ടിന് ആവശ്യമുള്ള, ഇപ്പൊ ചെയ്ത് ചെയ്ത് കണക്കൊക്കെ കറക്റ്റ് അറിയാം എത്ര വെള്ളം വേണം എന്നൊക്കെ. ഗോതമ്പ് മാവ് പോലെ, റാഗി പുട്ടൊക്കെ പോലെ അല്ലേ, പെട്ടെന്ന് കട്ട പിടിച്ചു. ആ സൂക്ഷിച്ചാണ്, സൂക്ഷിച്ച് ആ സൂക്ഷിക്കുന്നത് കട്ടപ്പിക്കാതിരിക്കുന്നത്. ഓക്കെ, സാമ്പിൾ കൊണ്ട് നിറവാണ്. ഓക്കെ, എനിക്ക് കണ്ടിട്ട് റാഗി പൗഡർ പോലെ തോന്നുന്നു കളറ്, കുറച്ചുകൂടെ ഡാർക്കാണ് എങ്കിലും ഇനിയൊന്നുമില്ലല്ലോ, പുട്ട് കുറ്റിയിൽ ഇറക്കി ഇടയ്ക്കിടയ്ക്ക് തേങ്ങ. എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ്. എനിക്ക് സുൽഫിക്കറിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്വാളിറ്റി എന്താറിയാമോ, ഷെഫായിട്ട് തന്നെ ഡ്രസ് ചെയ്തിട്ട് ഷെഫ് തൊപ്പിയൊക്കെ വെച്ചിട്ട് നിൽക്കണം. അന്ന് ഞാൻ കാണുമ്പോഴേക്കും കല്യാണ വർക്കിന് പുള്ളി കേറ്ററിംഗിന്റെ ഒക്കെ ഇത് പോകാറുണ്ട്, ചെയ്യാറുണ്ട് പുട്ട്, വെറൈറ്റി പുട്ടിന്റെ എല്ലാം. അപ്പൊ ഞാൻ മേടിച്ചിട്ട് പോവാം, വേണമെന്നുള്ളവര് ഫോൺ നമ്പർ കൊടുത്തേക്ക്, അപ്പൊ നിങ്ങൾക്ക് ഓർഡേഴ്സ് കിട്ടാം, ഞങ്ങൾക്ക് ഇഷ്ടംപോലെ കൊറിയർ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ പുട്ട് പൊറ്റി അന്നേരെ അടുപ്പിലേക്ക്, ഓക്കെ കുടത്തിലേക്ക് മാറ്റം. ഓടയ്ക്കാ പുട്ട് ആവി വന്ന് തുടങ്ങി എടുക്കാൻ പോകും. ഇത് റോഡ് സൈഡ് ആയതുകൊണ്ട് കുറച്ച് വോയിസ് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ട് കേട്ടോ വാഹനങ്ങൾ പോകുമ്പോൾ, അപ്പൊ അത് ക്ഷമിക്കുക. ഓക്കെ, പൊറോട്ട പുട്ട്,
ഇത് പൊറോട്ട കുഞ്ഞതായിട്ട് നന്നായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. പൊറോട്ട പൊടിച്ച് വെച്ച മാതിരിയുണ്ട്. നല്ലതായിട്ട് ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടെ ഒരു എന്താ പറയുക നാച്ചുറൽ ആയിട്ട് കിട്ടാൻ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി നിൽക്കുവാണ്. അതിന്റെ ഫ്രണ്ട് പോർഷനിൽ അതാണ് ഈ ശബ്ദം. മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റുന്ന പൊറോട്ട എന്തൊക്കെ പറഞ്ഞു ഏതൊക്കെ പറഞ്ഞു മലയാളം മറക്കില്ല. അതുകൊണ്ട് അവർക്ക് വേണ്ടി ഒരു പൊറോട്ടയുടെ ഒരു പുട്ടാക്കി. ഇവിടെ പുട്ട് സ്പെഷ്യൽ ആണല്ലോ ഇവിടുത്തെ കട. അതുകൊണ്ട് പൊറോട്ട ഇനി ഇതിനകത്ത് ചേർക്കുന്ന ബാക്കി കാര്യങ്ങൾ കൂടി കാണിച്ചത് ഓക്കെ എന്തൊക്കെയാണെന്ന് നോക്കട്ടെ. മഞ്ഞൾപ്പൊടി മല്ലിച്ചപ്പ് സവാള പച്ചമുളക് കുറച്ച് കളർഫുൾ ആകാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ബീറ്റ്റൂട്ട് കുറച്ച് വെള്ളം കൂടി കുടഞ്ഞിട്ടാണ് മിക്സ് ചെയ്യുന്നത്. ഓക്കെ എന്നാലൊരു പിടുത്തം കിട്ടും. ഐഡിയ ആണല്ലോ അടിപൊളി. ഇനി പൊറോട്ട ഇഷ്ടമുള്ള മലയാളിക്ക് പൊറോട്ട പുട്ട് മറക്കില്ല. മസാലയുടെ നല്ല മണവും ഒക്കെ ഉണ്ട്. ഓക്കെ ഇനി പുട്ട് കുറ്റിയിലേക്ക് നിറയ്ക്കുന്നു. സാധാരണ പുട്ട് തേങ്ങ ഇടുന്നു. അപ്പൊ ആവി വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ടൈറ്റ് ആക്കരുത്, ഒരു ഗ്യാപ്പ് ഇട്ട് അല്ലേ, ഒരുപാട് അമർത്തരുത്. ഇനി പുട്ട് കുറ്റി പൊറോട്ട പുട്ട് റെഡി. ഈ കടയുടെ അഭിമാനമായ പൊറോട്ട പുട്ട് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ. ഇനി അടുത്ത സിഗ്നേച്ചർ ഡിഷ് വരുന്നു. നെക്സ്റ്റ് പുട്ട് എന്ന് പറയുന്ന മിക്സ്ചർ പുട്ട്. മിക്സ്ചർ അറിയാലോ നമ്മുടെ മിക്സ്ചർ, അത് പൊടിച്ചു വെച്ചിട്ടുണ്ട്. അതും പുട്ടുപൊടിയും, പുട്ടുപൊടി എന്ന് പറയുമ്പോൾ അരിയും അരിപ്പൊടിയും റവപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ്. തിരിച്ചു നമ്മള് മാവ് ഓരോ കുട്ടിനും ഓരോ രീതിക്കാണ് നനയ്ക്കേണ്ടത്. ഇതിന് മുമ്പേ ചേരുവകളെല്ലാം ചേർത്തതിന് ശേഷം കുരുമുളക് പൊടി, ലേശം മഞ്ഞ, കാരണം മഞ്ഞ ഉണ്ട്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടി. അപ്പൊ മിക്സ്ചർ പൊടി, മിക്സ്ചർ പൊടിച്ചത് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്പൊടി, ഉപ്പ് പൊടി, മുളക് പൊടി, രണ്ട് സ്പൂൺ, അതായത് രണ്ട് സ്പൂൺ അരിപ്പൊടിയും റവപ്പൊടിയും കൂടി ചേർത്ത് വെള്ളം ചേർത്ത് പുട്ടു. പെട്ടെന്ന് കട്ട പിടിക്കുന്ന നല്ലതാണ്. ഒന്ന് ഫാസ്റ്റ് ആയിട്ട് ശ്രദ്ധിച്ച് വെള്ളം കൂടാൻ പാടില്ല, വെള്ളം കൂടാൻ പാടില്ല, കട്ട പിടിക്കാൻ പാടില്ല, കൈ ഇളക്കാനും. എക്സ്പീരിയൻസ് അല്ലേ വെറൈറ്റീസ്. അപ്പൊ ഇതിന്റെ കൂടെ മല്ലിയിലയും കറിവേപ്പിലയും. കളറല്ല അല്ലേ, ഒരു മിക്സ്ചർ കളർ. നമ്മള് ഫുഡ് പ്രൊഡക്ഷൻ ഒക്കെ പുറത്താണ് നടന്നത്, അപ്പൊ എല്ലാം അകത്തേക്ക് കൊണ്ടുവരികയാണ്. എത്ര ഫുഡ് വേണം,
ഇനി 58 പുട്ടും കാണിക്കാൻ തയ്യാറാണ് വെറൈറ്റീസ്. പക്ഷെ നമുക്ക് സമയമില്ലല്ലോ, അത് നമ്മുടെ എന്താ പറയാ ഇപ്പൊ തന്നെ ലെങ്തി വീഡിയോ ആയി കാണും. അപ്പൊ ഇതിന്റെ കോമ്പിനേഷൻ എന്താണ് ഇവിടെ കൊടുക്കുന്നത്? പോത്തും പിന്നെ ബിരിയാണിയൊക്കെ കിട്ടും കേട്ടോ, അതിന്റെ ഒരു ഫുൾ സെറ്റ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് ബിരിയാണി. പക്ഷെ ഞാൻ ഫോക്കസ് ചെയ്തത് പുട്ട് തന്നെയാണ്, നിങ്ങളുടെ സ്റ്റാർട്ടിങ് ഒക്കെ പുട്ടാണല്ലോ. എഴുപത് രൂപയ്ക്ക് ചിക്കൻ ബിരിയാണി, അതിന്റെ ഒരു കറി കൊടുക്കും. ഫ്രൈ ഞാൻ നോക്കിയാൽ ഭയങ്കര അതിശയാണ്. അതായത് ഒരു കഷ്ണം ചിക്കൻ ഫ്രൈ, രണ്ട് കഷ്ണം ചിക്കൻ വരുന്ന കറി ചോപ്സ്, ഇത്രയും ബിരിയാണി, ഇതിന്റെ അകത്ത് ചിക്കൻ ഉണ്ടാവും ഇല്ല. ആ പിന്നെ അച്ചാർ 70 രൂപ എങ്ങനെ മുതലാകും? ഇത് 70. പക്ഷെ ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അത് ലാഭമാണ്. പക്ഷെ ഇതാണ് ഹൈലൈറ്റ് ഐറ്റം. ഇതിപ്പോ ഞാൻ ജസ്റ്റ് സാമ്പിൾ ഇത്ര കാണിക്കുന്നുള്ളൂ നമ്മള്. പക്ഷേ അല്ലെ, ആ മെനു എന്ത് ചെയ്യാം? മെനു കാർഡ് അയ്യോ നോക്കട്ടെ, മെനു കാർഡൊക്കെ റെഡിയാണ് ഇവിടെ. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടും. ദൈവമേ, മരിച്ചീനി പുട്ട്, മണിപ്പുട്ട്, നാടൻ മുളങ്കുറ്റി പുട്ട്, ചിരട്ടപ്പുട്ട്, അതൊക്കെ നോമ്പൽ, തേൻ പുട്ട്, പപ്പായ പുട്ട്, സുന്ദരി പുട്ട് നമ്മൾ കണ്ടു, പച്ചില പുട്ട്, ഇറുങ്ങുപുട്ട്, മണക്കാല പുട്ട്, ഈന്തപ്പഴ പുട്ട്, ബനാന കെയിൻ പുട്ട്, ഫ്രൂട്ട്സ് പുട്ട്, മുളയരി പുട്ട്, മൈസൂർ പുട്ട്, മിൽക്ക് പുട്ട്, അയ്യോ വായിച്ച തീരാത്ത അത്രയും പുട്ടുകളാണ് ഇവിടെ. ന്യൂട്രി മിക്സ് പുട്ട്, വെജിറ്റബിൾ പുട്ട്, എഗ് റോസ് പുട്ട്, പച്ച മരിച്ചീനി പുട്ട്, എനിക്ക് ലാലാസ് പുട്ട്, മുളക് പുള്ളി പുട്ട്, സുൽഫി പുട്ട്, അത് ആകെ പേരിലാണ്, സുൽഫിക്കറുടെ പേരിലുള്ള പുട്ടാണ്. എന്തായാലും ഞാൻ വായിച്ചു തീർന്നു, എക്സോസ്റ്റീവ് അല്ല ആ ലിസ്റ്റ്, ഇങ്ങനെ നീണ്ടുപോകും. 53 51 ഓക്കെ. എന്തായാലും വളരെ സന്തോഷം, നീ പോകുന്നു ടേസ്റ്റ് ചെയ്യാല്ലേ. പൊറോട്ട പുട്ട് തന്നെ തുടങ്ങാം. പൊറോട്ട പുട്ട് മലയാളിയുടെ വീക്ക്നെസ് അല്ലേ പൊറോട്ട. നമ്മുടെ ഇപ്പോഴത്തെ ഔഷധം ഇറങ്ങോ? ഓടക്ക കുറച്ച് കടുപ്പുണ്ട്, പക്ഷെ ഔഷധം സുന്ദരിപ്പുട്ട് പിന്നെ സുന്ദരി തന്നെയാണ്. അത് വെറൈറ്റി ആണ്, എല്ലാ ഫ്ലേവേഴ്സും നമുക്ക് കിട്ടും. മണം മണം അടിപൊളി. മിക്സ്ചർ പുട്ട് ഭയങ്കര രസമായിരിക്കും, വെരി ടേസ്റ്റി. ചായക്ക് നല്ല കോമ്പിനേഷൻ. ഇത് വീട്ടിൽ എപ്പോ വേണമെങ്കിലും കറി വേണ്ട, നല്ല ഫ്ലേവർ ആട്ടോ. മിക്സ്ചർ പൊടിച്ചിട്ട് ഇതുപോലെ ചെയ്താൽ മതി, നിങ്ങൾക്ക് നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഈ ഇത് പക്ഷെ നമുക്ക് സാധനം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഔഷധം സുന്ദരി പുട്ട് വേണമെങ്കിലും ചെയ്യാലോ, ബീട്രൂട്ട്, ക്യാരറ്റ്, പച്ചില മാത്രം. ഓ അതൊന്നും എല്ലാം കിട്ടില്ല, ഭയങ്കര പാടാ. പ്രസവരക്ഷയ്ക്ക് ഉപയോഗിക്കുന്ന എല്ലാ ഇലകളുമാണ് ഉപയോഗിക്കുന്നത്. എന്തായാലും ഒരു മാറ്റവും വന്നിട്ടില്ല. ഒരു 5 വർഷം മുന്നേ ഞാൻ വന്നിരുന്നു, അപ്പൊ അതേപോലെ തന്നെയാണ് ഇപ്പോഴും കുട്ടൊക്കെ. പക്ഷെ ആൾക്കാർക്ക് കട കുറച്ചുകൂടെ റെസ്റ്റോറന്റ് ആയി മാറി. നമ്മളാ ഒരു തട്ടുകട പോലെ ആയിരുന്നു, പക്ഷെ ഇപ്പൊ റെസ്റ്റോറന്റ് സ്റ്റൈല്. അത് വളരെ സന്തോഷം ആ പ്രോഗ്രസ് കാണുന്നത്. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ ഇതിനെക്കാട്ടിലും വലുതാവട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സിനെ നിങ്ങളെ പരിചയപ്പെടുത്തണമെന്ന് ഇതൊക്കെ എനിക്ക് പറഞ്ഞു തരണമെന്നുണ്ട്. അത് നടന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് താങ്ക്സ്. ഓക്കെ, താങ്ക് യു സോ മച്ച്. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായല്ലോ. അപ്പോൾ എന്താ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ, ടുഡേയ്സ് വ്ളോഗ്. അപ്പോൾ ഇനിയും ഓരോ കാര്യങ്ങളായിട്ട് അല്ലേ കാണാം. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ എന്താ ഒരു ലൈക്ക് കമൻറ്റ് ഒക്കെ തരാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ പ്ലീസ് ടു സബ്സ്ക്രൈബ്. അപ്പോൾ എന്തായാലും സന്തോഷം. താങ്ക് യു ഫോർ വാച്ചിങ് ആൻഡ് കീപ് ഓൺ വാച്ചിങ് ലക്ഷ്മി നായർ വ്ളോഗ്സ്. അപ്പോൾ ഒരു എല്ലാവരും താങ്ക് യു എല്ലാവർക്കും എല്ലാവരും ചേർന്ന്.